അസ്സലാമലൈക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു ഓറിയോ ഷേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഓറിയോ ബിസ്ക്കറ്റ് കൊണ്ടിച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാക്ക് ഓറിയോ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇത് ക്രീം വന്നിട്ട് ചോക്ലേറ്റ് ഫ്ലേവറാണ്. അപ്പോൾ ചോക്ലേറ്റ് ഷേക്ക് ആകുമ്പോൾ ഇതാകുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചോക്ലേറ്റ് ഫ്ലേവർ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് നമ്മൾ എടുത്തിട്ടുള്ള ഈ ബിസ്ക്കറ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിവിടെ ചേർത്തെടുക്കുന്നത് ഒരു ടീസ്പൂൺ ന്യൂട്രലയാണ്. ഇത് നിങ്ങൾ കയ്യിലില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ, നിർബന്ധമില്ല. അപ്പോൾ ഇത് ചേർത്ത് കൊടുത്താൽ നമ്മളെ കുട്ടികൾക്ക് ഇഷ്ടമാണല്ലോ ഈ ഫ്ലേവർ, ന്യൂട്രലിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണ്. അതുകൊണ്ട് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ എടുത്തുള്ളത് ഒരു 1.5 ടീസ്പൂണ് പഞ്ചസാരയാണ്. നമ്മൾ ബിസ്ക്കറ്റൊക്കെ അത്യാവശ്യം മധുരം ഉണ്ടായത് കാരണം ഞാൻ 1.5 ടീസ്പൂൺ എടുക്കുന്നുള്ളൂ. ഞാനിവിടെ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. നല്ല തണുത്ത നല്ല കട്ട പാലാണെങ്കിൽ നല്ല ടേസ്റ്റ് ആവും. അപ്പോൾ എപ്പോഴും നമ്മൾ ഷേക്ക് ഉണ്ടാക്കുമ്പോൾ നല്ല തണുത്ത പാലെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പാലും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഇതിൽ നമുക്ക് നട്ട്സ് എന്തെങ്കിലും ചേർത്ത് കൊടുക്കണമെങ്കിൽ, അതായത് നിങ്ങൾക്ക് കടിക്കാൻ എന്തെങ്കിലും കടലയോ അല്ലെങ്കിൽ ബദാമോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുക്കണമെങ്കിൽ ഈ അടിച്ചതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. ഈ ടൈമിൽ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഈ ഒരു പാലും ചോക്ലേറ്റും ബിസ്ക്കറ്റും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇതൊക്കെ എല്ലാം കൂടെ ഒന്ന് അടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് 1/2 ഗ്ലാസ് വെള്ളം, നല്ല തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഈ ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സൊക്കെ പറഞ്ഞ പോലെ ഞാൻ ഈ ടൈമിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഞാൻ ചോക്ലേറ്റ് ഗണേഷ് വെച്ചിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഗ്ലാസ് ചുറ്റും മൊത്തം ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്, നമുക്ക് ചോക്ലേറ്റ് ഷേക്ക് ആകുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്ത് കൊടുത്താണ്. ഞാനിതിൽ ലാസ്റ്റാണ് ഐസ്ക്രീം ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് അടിച്ചെടുക്കുമ്പോൾ ഐസ്ക്രീം ടേസ്റ്റ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മിക്സിയിൽ ഇതെല്ലാം കൂടെ അടിച്ചെടുക്കുമ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് സെർവ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ 2 സ്കൂപ്പ് ഐസ്ക്രീം വെച്ച് കൊടുക്കുന്നുണ്ട്. വാനില ഐസ്ക്രീമാണ്, ചോക്ലേറ്റ് ഫ്ലേവർ ഐസ്ക്രീം കിട്ടുകയാണെങ്കിൽ അത് വെച്ച് കൊടുക്കുക. അതാവും ഒന്നും കൂടി ടേസ്റ്റ്. ഇനി നമുക്ക് ലാസ്റ്റ് അതിൻ്റെ മുകളിൽ കുറച്ച് ചോക്ലേറ്റ് ഗണേഷ് വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യുക. കാണാനൊരു ലുക്കും ഉണ്ടാവും, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കിഡിലൻ ഓറിയോ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പീസ് നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.